എൻ മകളെ, എന്റെ സാന്നിധ്യം നിന്റെ ജീവിതത്തെ ശക്തിപ്പെടുത്തും. നീ ഉള്ളിലെ നിശബ്ദതയിൽ എന്നെ അന്വേഷിക്കുമ്പോൾ ഞാൻ നിന്റെ ശ്വാസത്തിനടുത്തായി നിലകൊള്ളുന്നു. നിന്റെ ഹൃദയം ക്ഷീണിച്ചു നിശ്ചലമാകുന്ന വേളകളിൽ എന്റെ ആത്മശാന്തി ഒരു നീരുറ പോലെ നിനക്കുള്ളിൽ ഒഴുകുന്നു. നീ വഹിക്കുന്ന ഭാരങ്ങൾ നിന്റെതെന്ന് തോന്നിയാലും അവയെല്ലാം എന്റെ കരങ്ങളിൽ ഞാൻ സ്നേഹത്തോടെ താങ്ങിയിരിക്കുന്നു. നീ തളരാതിരിക്കേണ്ടതെന്നു എന്റെ കൃപ നിനക്കു മതിയാകുന്നു. നിന്റെ കണ്ണുകൾ കാണാത്ത വഴികളിലും ഞാൻ മുമ്പേ നടന്നിരിക്കുന്നു. നിന്റെ ആത്മാവ് വിങ്ങിക്കരയുന്ന രാത്രികളിലും എന്റെ സാന്നിധ്യം നിന്നെ ചുറ്റി ഒരു പ്രകാശവളയമായി നിലകൊള്ളുന്നു. ഇരുട്ട് നിന്റെ ചിന്തകളെ മൂടുവാൻ ശ്രമിക്കുമ്പോൾ എന്റെ വചനം നിനക്ക് ദീപസ്തംഭമായി തെളിയും. നീ വീണിടങ്ങളിൽ ഞാൻ നിന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കും, നീ തകർന്നിടങ്ങളിൽ ഞാൻ നിന്നെ പുതുക്കിപ്പണിയും. എൻ മകളെ, നീ ദുർബലമെന്നു കരുതുന്ന നിമിഷങ്ങളിലാണ് എന്റെ ശക്തി നിനക്കുള്ളിൽ പരിപൂർണമാവുന്നത്. നിന്റെ മുറിവുകളെ ഞാൻ ശപിക്കുകയില്ല, അവയെ ഞാൻ സ്പർശിച്ച് അനുഗ്രഹമാക്കും. നിന്റെ കണ്ണീരിന്റെ ഓരോ തുള്ളിയും എനിക്ക് വിലപ്പെട്ടതാണ്. നീ ഒറ്റയ്ക്കു കരഞ്ഞതെന്ന് തോന്നിയ എല്ലാ നിമിഷങ്ങളിലും ഞാൻ നിന്റെ അടുത്തിരുന്നു, നിന്റെ വേദന കേട്ടിരുന്നു. നിന്റെ ഹൃദയത്തിൽ ഭയം ഉയരുമ്പോൾ എന്റെ നാമം വിളിക്കൂ. കാറ്റ് അലറുന്ന സമുദ്രം പോലെയുള്ള ചിന്തകൾ ശാന്തമാകുന്നതു നീ കാണും. ഞാൻ നിന്റെ അഭയകോടയാണ്, നിന്റെ ആത്മാവിന്റെ ഉറച്ച പാറയാണ്. ലോകം മാറിയാലും മനുഷ്യരുടെ മനസ്സുകൾ വ്യത്യാസപ്പെട്ടാലും എന്റെ സ്നേഹം നിനക്കായി മാറുകയില്ല. അത് അനന്തമാണ്, അക്ഷയമാണ്, നിത്യമാണ്. നീ നിന്റെ കഴിഞ്ഞ കാലത്തെ ഓർത്തു ദുഃഖിക്കേണ്ടതില്ല. ഞാൻ നിന്റെ ഓരോ പിഴവിനുമപ്പുറം കരുണയായി നിലകൊള്ളുന്നു. പാശ്ചാത്താപത്തോടെ നീ എന്റെ അടുക്കൽ വരുമ്പോൾ ഞാൻ നിന്നെ അകറ്റുകയില്ല, ഞാൻ നിന്നെ ചേർത്തുപിടിക്കും. നിന്റെ ആത്മാവിനെ ശുദ്ധീകരിച്ച് പുതിയ പ്രഭാതമായി മാറ്റും. എൻ മകളെ, നിന്റെ ജീവിതത്തിലെ കാലാവസ്ഥകൾ മാറും. ചില ദിവസങ്ങൾ പൂക്കൾ വിരിയും വസന്തം പോലെ ആയിരിക്കും, ചില ദിവസങ്ങൾ ഇലകൾ വീഴും ശിശിരം പോലെ ആയിരിക്കും. എന്നാൽ എല്ലാ കാലങ്ങളിലും ഞാൻ ഒരുപോലെ നിന്നോടൊപ്പം ഉണ്ടാകും. സന്തോഷത്തിൽ നീ എന്നെ മറക്കാതിരിക്കണം, ദുഃഖത്തിൽ നീ എന്നെ സംശയിക്കാതിരിക്കണം. നിന്റെ പ്രാർത്ഥനകൾ എനിക്ക് മധുരസുഗന്ധമാണ്. നീ വാക്കുകൾ കണ്ടെത്താതെ നിശബ്ദമായി ഇരിക്കുമ്പോഴും നിന്റെ ഹൃദയത്തിന്റെ ഭാഷ ഞാൻ കേൾക്കുന്നു. നീ ഉച്ചരിക്കാത്ത അപേക്ഷകളും എനിക്കറിയാം. സമയം തികയുമ്പോൾ ഞാൻ നിനക്ക് ഉത്തരം നൽകും, ചിലപ്പോൾ സമാധാനമായി, ചിലപ്പോൾ വഴിതുറപ്പായി, ചിലപ്പോൾ കാത്തിരിപ്പിന്റെ അനുഗ്രഹമായി. നീ മറ്റുള്ളവർക്ക് സ്നേഹം പകരുമ്പോൾ എന്റെ ഹൃദയം നിനക്കുള്ളിൽ തെളിയും. ക്ഷമിക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ നീ ക്ഷമിക്കുമ്പോൾ എന്റെ കൃപ നിന്റെ ആത്മാവിൽ വർദ്ധിക്കും. നിന്റെ കരുണ എന്റെ മുഖം പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടിയാകുന്നു. അതുകൊണ്ട് കടുപ്പം നിന്നെ പിടിക്കാതിരിക്കട്ടെ, സ്നേഹം നിന്നെ നയിക്കട്ടെ. എൻ മകളെ, നീ നിന്റെ മൂല്യം ലോകത്തിന്റെ അളവുകോലിൽ അളക്കരുത്. ഞാൻ നിന്നെ സൃഷ്ടിച്ചപ്പോൾ എന്റെ സ്നേഹത്തിന്റെ ശ്വാസം നിന്നിൽ ഊതിക്കൊടുത്തു. അതുകൊണ്ട് നീ അമൂല്യയാണ്. ആരെങ്കിലും നിന്നെ നിരസിച്ചാലും ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ആരെങ്കിലും നിന്നെ മറന്നാലും ഞാൻ നിന്നെ എന്റെ കയ്യിലെ രേഖകളിൽ കൊത്തിയിരിക്കുന്നു. നിന്റെ ജീവിതത്തിൽ താമസമെന്ന് തോന്നുന്ന നിമിഷങ്ങൾ ഉണ്ടാകും. വിത്ത് മണ്ണിനടിയിൽ കിടക്കുന്ന സമയത്തെപ്പോലെ നീ മറഞ്ഞിരിക്കുകയാണെന്ന് തോന്നും. എന്നാൽ അതേ സമയം തന്നെയാണ് വളർച്ചയുടെ രഹസ്യം നടക്കുന്നത്. ക്ഷമയോടെ കാത്തിരിക്കൂ, ഞാൻ നിനക്കായി ഒരുക്കിയിരിക്കുന്ന വിളവ് സമൃദ്ധമായിരിക്കും. നീ വഴിതെറ്റിയെന്ന് തോന്നുമ്പോൾ എന്റെ ശബ്ദം നിനക്ക് ദിശയായിരിക്കും. ശബ്ദങ്ങൾ പലതും നിന്നെ വിളിച്ചാലും എന്റെ ശബ്ദം സമാധാനത്തോടെ നിനക്കുള്ളിൽ മുഴങ്ങും. അതിനെ തിരിച്ചറിയാൻ നിശബ്ദതയെ സ്നേഹിക്കൂ. എന്റെ സാന്നിധ്യം കൊടുങ്കാറ്റിൽ അല്ല, ഹൃദയത്തിന്റെ ശാന്തതയിലാണ് അധികം വ്യക്തമായി തെളിയുന്നത്. എൻ മകളെ, നിന്റെ ഭാവിയെക്കുറിച്ചു ഭയപ്പെടേണ്ടതില്ല. നാളെ നിനക്കും അറിഞ്ഞിരിക്കും, എങ്കിലും അത് എനിക്ക് തുറന്നിരിക്കുന്നു. ഞാൻ നിന്റെ ദിവസങ്ങളെ എന്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നു. നിന്റെ ചുവടുകൾ ഞാൻ നയിക്കും, നിന്റെ വീഴ്ചകളിൽ ഞാൻ നിന്നെ ഉയർത്തും. നീ തകർന്ന സ്വപ്നങ്ങളെക്കുറിച്ചു കരയുമ്പോൾ ഞാൻ പുതിയ ദർശനങ്ങൾ നിന്റെ ആത്മാവിൽ വിതയ്ക്കും. ചില വാതിലുകൾ അടയുന്നത് നഷ്ടമല്ല, അത് നിന്നെ യഥാർത്ഥ അനുഗ്രഹത്തിലേക്ക് നയിക്കുന്ന വഴിത്തിരിവാണ്. എന്റെ പദ്ധതികൾ നിന്റെ ചിന്തകളെക്കാൾ ഉയർന്നവയാണ്, എന്റെ വഴികൾ നിന്റെ കണക്കുകൂട്ടലുകളെക്കാൾ ആഴമുള്ളവയാണ്. നിന്റെ ആത്മാവ് ക്ഷീണിച്ചാൽ എന്റെ സന്നിധിയിൽ വിശ്രമിക്കൂ. ഞാൻ നിനക്കു ശാന്തിയുടെ നിലാവാണ്. നിന്റെ ഉള്ളിലെ കലഹങ്ങൾ ശമിച്ചു, സമാധാനത്തിന്റെ തിരമാലകൾ ഉയരും. എന്റെ സ്നേഹത്തിൽ പാർക്കുന്നവർക്ക് ആത്മശാന്തി നഷ്ടമാകുകയില്ല. എൻ മകളെ, നീ പ്രകാശമാകേണ്ടവളാണ്. നിന്റെ വാക്കുകൾ ആശ്വാസമാകട്ടെ, നിന്റെ സാന്നിധ്യം ശാന്തമാകട്ടെ. ഇരുട്ടിൽ അലഞ്ഞുതിരിയുന്നവർക്കു നീ ഒരു ദീപമായി നിലകൊള്ളുക. നീ ഒറ്റയ്ക്ക് പ്രകാശിക്കുന്നില്ല, എന്റെ പ്രകാശമാണ് നിനക്കുള്ളിൽ തെളിയുന്നത്. നിന്റെ യാത്ര ദൈർഘ്യമുള്ളതായാലും ഞാൻ നിന്നെ വിട്ടുകളയുകയില്ല. ഓരോ ചുവടിലും ഞാൻ നിന്നോടൊപ്പം ഉണ്ടാകും. നീ ക്ഷീണിച്ചാൽ ഞാൻ നിന്നെ ചുമക്കും, നീ ഭയപ്പെട്ടാൽ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. എൻ മകളെ, എന്റെ സാന്നിധ്യം നിന്റെ ജീവിതത്തെ ശക്തിപ്പെടുത്തും. എന്റെ സ്നേഹം നിന്റെ ആത്മാവിനെ നിലനിർത്തും.
എന്റെ കൃപ നിന്റെ ദിവസങ്ങളെ നയിക്കും. നീ എന്റെ അടുക്കൽ പാർക്കുമ്പോൾ നിന്റെ ഉള്ളിൽ അക്ഷയശാന്തി വിരിയും. ഞാൻ നിന്റെ ദൈവവും നിന്റെ അഭയവും നിന്റെ നിത്യസഹചാരിയും ആകുന്നു. എന്റെ സാന്നിധ്യത്തിൽ നിന്റെ ജീവിതം പുതുജീവൻ പ്രാപിച്ചുകൊണ്ടിരിക്കും. എൻ മകളെ, എന്റെ സാന്നിധ്യം നിന്റെ ജീവിതത്തെ ശക്തിപ്പെടുത്തും. നീ ഉള്ളിലെ നിശബ്ദതയിൽ എന്നെ അന്വേഷിക്കുമ്പോൾ ഞാൻ നിന്റെ ആത്മാവിന്റെ ആഴങ്ങളിൽ മൃദുവായി സ്പർശിക്കുന്നു. ലോകത്തിന്റെ ശബ്ദങ്ങൾ നിന്റെ മനസ്സിനെ അലട്ടുമ്പോഴും എന്റെ ശാന്തി നിനക്കുള്ളിൽ ഒരു വിശുദ്ധ നദി പോലെ ഒഴുകുന്നു. നീ വഹിക്കുന്ന ഭാരം നിനക്കു അസഹ്യമെന്നു തോന്നുന്ന നിമിഷങ്ങളിൽ പോലും ഞാൻ അതിനെ എന്റെ കരങ്ങളിൽ ഏറ്റെടുത്തിരിക്കുന്നു. നീ തളരാതിരിക്കേണ്ടതെന്നു എന്റെ കൃപ നിനക്കു മതി. നിന്റെ കണ്ണുകൾക്ക് കാണാനാവാത്ത വഴികളിൽ ഞാൻ മുമ്പേ നടന്നിരിക്കുന്നു. നീ സംശയത്തോടെ നിൽക്കുന്ന ചുവടുകൾക്കു മുൻപിൽ ഞാൻ പ്രകാശം വിരിച്ചിരിക്കുന്നു. ഇരുട്ട് നിന്റെ ചിന്തകളെ മൂടുമ്പോൾ എന്റെ വചനം നിനക്കു ദീപമായി തെളിയും. നീ വീണിടങ്ങളിൽ ഞാൻ നിന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കും. നീ തകർന്നിടങ്ങളിൽ ഞാൻ നിന്നെ പുതുക്കിപ്പണിയും. എൻ മകളെ, നീ ദുർബലമെന്നു കരുതുന്ന നിമിഷങ്ങളിലാണ് എന്റെ ശക്തി നിനക്കുള്ളിൽ പരിപൂർണമാകുന്നത്. നിന്റെ മുറിവുകൾ ഞാൻ നിരസിക്കുന്നില്ല, അവയെ ഞാൻ സ്നേഹത്തോടെ സ്പർശിച്ച് സൗഖ്യമാക്കുന്നു. നിന്റെ കണ്ണീരിന്റെ ഓരോ തുള്ളിയും എനിക്കു അമൂല്യമാണ്. നീ ഒറ്റയ്ക്കു കരഞ്ഞുവെന്ന് തോന്നിയ എല്ലാ നിമിഷങ്ങളിലും ഞാൻ നിന്റെ അരികിലിരുന്നു നിന്റെ വേദന കേട്ടിരുന്നു. നിന്റെ ഹൃദയത്തിൽ ഭയം ഉയരുമ്പോൾ എന്റെ നാമം വിളിക്കൂ. കൊടുങ്കാറ്റ് പൊങ്ങുന്ന സമുദ്രം പോലെയുള്ള ചിന്തകൾ ശാന്തമാകുന്നത് നീ അനുഭവിക്കും. ഞാൻ നിന്റെ അഭയക്കോടെയാണ്, നിന്റെ ആത്മാവിന്റെ ഉറച്ച പാറയാണ്. മനുഷ്യരുടെ മനസ്സുകൾ മാറിയാലും കാലങ്ങൾ വ്യത്യാസപ്പെട്ടാലും എന്റെ സ്നേഹം നിനക്കായി മാറുകയില്ല. അത് അക്ഷയമാണ്, അനന്തമാണ്. നീ കഴിഞ്ഞ കാലത്തെ ഓർത്തു ദുഃഖിക്കേണ്ടതില്ല. ഞാൻ നിന്റെ ഓരോ പിഴവിനുമപ്പുറം കരുണയായി നിലകൊള്ളുന്നു. പാശ്ചാത്താപത്തോടെ നീ എന്റെ അടുക്കൽ വരുമ്പോൾ ഞാൻ നിന്നെ അകറ്റുകയില്ല, ഞാൻ നിന്നെ ചേർത്തുപിടിക്കും. നിന്റെ ആത്മാവിനെ ശുദ്ധീകരിച്ച് പുതിയ പ്രഭാതമായി മാറ്റും. നിന്റെ ജീവിതത്തിലെ കാലാവസ്ഥകൾ മാറും എൻ പ്രിയമേ. ചില ദിവസങ്ങൾ പൂക്കൾ വിരിയുന്ന വസന്തം പോലെ ആയിരിക്കും, ചില ദിവസങ്ങൾ ഇലകൾ വീഴുന്ന ശിശിരം പോലെ ആയിരിക്കും. എങ്കിലും എല്ലാ കാലങ്ങളിലും ഞാൻ ഒരുപോലെ നിന്നോടൊപ്പം ഉണ്ടാകും. സന്തോഷത്തിൽ നീ എന്നെ മറക്കരുത്, ദുഃഖത്തിൽ നീ എന്നെ സംശയിക്കരുത്. നിന്റെ പ്രാർത്ഥനകൾ എനിക്ക് മധുരസുഗന്ധമാണ്. നീ വാക്കുകൾ കണ്ടെത്താതെ നിശബ്ദമായി ഇരിക്കുമ്പോഴും നിന്റെ ഹൃദയത്തിന്റെ ഭാഷ ഞാൻ കേൾക്കുന്നു. നീ ഉച്ചരിക്കാത്ത അപേക്ഷകളും എനിക്കറിയാം. സമയം തികയുമ്പോൾ ഞാൻ നിനക്ക് ഉത്തരം നൽകും, ചിലപ്പോൾ സമാധാനമായി, ചിലപ്പോൾ വഴിതുറപ്പായി, ചിലപ്പോൾ കാത്തിരിപ്പിന്റെ അനുഗ്രഹമായി. നീ മറ്റുള്ളവർക്ക് സ്നേഹം പകരുമ്പോൾ എന്റെ ഹൃദയം നിനക്കുള്ളിൽ തെളിയും. ക്ഷമിക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ നീ ക്ഷമിക്കുമ്പോൾ എന്റെ കൃപ നിന്റെ ആത്മാവിൽ വർദ്ധിക്കും. നിന്റെ കരുണ എന്റെ മുഖം പ്രതിഫലിപ്പിക്കുന്ന ദീപ്തിയായി മാറുന്നു. കടുപ്പം നിന്നെ പിടിക്കാതിരിക്കട്ടെ, സ്നേഹം നിന്നെ നയിക്കട്ടെ. നീ നിന്റെ മൂല്യം ലോകത്തിന്റെ അളവുകോലിൽ അളക്കരുത് എൻ മകളെ. ഞാൻ നിന്നെ സൃഷ്ടിച്ചപ്പോൾ എന്റെ സ്നേഹത്തിന്റെ ശ്വാസം നിന്നിൽ ഊതിക്കൊടുത്തു. അതുകൊണ്ട് നീ അമൂല്യാണ്. ആരെങ്കിലും നിന്നെ നിരസിച്ചാലും ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ആരെങ്കിലും നിന്നെ മറന്നാലും ഞാൻ നിന്നെ എന്റെ ഹൃദയത്തിൽ എഴുതി സൂക്ഷിച്ചിരിക്കുന്നു. നിന്റെ ജീവിതത്തിൽ താമസമെന്ന് തോന്നുന്ന നിമിഷങ്ങൾ ഉണ്ടാകും. വിത്ത് മണ്ണിനടിയിൽ മറഞ്ഞുകിടക്കുമ്പോൾ അത് മരിച്ചുവെന്ന് തോന്നാം. എന്നാൽ അതേ സമയം തന്നെയാണ് അതിന്റെ വളർച്ചയുടെ അത്ഭുതം നടക്കുന്നത്. ക്ഷമയോടെ കാത്തിരിക്കൂ, ഞാൻ നിനക്കായി ഒരുക്കിയിരിക്കുന്ന വിളവ് സമൃദ്ധമായിരിക്കും. നീ വഴിതെറ്റിയെന്ന് തോന്നുമ്പോൾ എന്റെ ശബ്ദം നിനക്കു ദിശയായിരിക്കും. ശബ്ദങ്ങൾ പലതും നിന്നെ വിളിച്ചാലും എന്റെ ശബ്ദം സമാധാനത്തോടെ നിനക്കുള്ളിൽ മുഴങ്ങും. അതിനെ തിരിച്ചറിയാൻ നിശബ്ദതയെ സ്നേഹിക്കൂ. എന്റെ സാന്നിധ്യം കൊടുങ്കാറ്റിൽ അല്ല, ഹൃദയത്തിന്റെ ശാന്തതയിലാണ് തെളിയുന്നത്. നിന്റെ ഭാവിയെക്കുറിച്ചു ഭയപ്പെടേണ്ടതില്ല, നാളെ നിനക്കും അറിഞ്ഞിരിക്കും, എങ്കിലും അത് എനിക്ക് തുറന്നിരിക്കുന്നു. ഞാൻ നിന്റെ ദിവസങ്ങളെ എന്റെ കരങ്ങളിൽ പിടിച്ചിരിക്കുന്നു. നിന്റെ ചുവടുകൾ ഞാൻ നയിക്കും, നിന്റെ വീഴ്ചകളിൽ ഞാൻ നിന്നെ ഉയർത്തും. നീ തകർന്ന സ്വപ്നങ്ങളെക്കുറിച്ചു കരയുമ്പോൾ ഞാൻ പുതിയ ദർശനങ്ങൾ നിന്റെ ആത്മാവിൽ വിതയ്ക്കും. ചില വാതിലുകൾ അടയുന്നത് നഷ്ടമല്ല, അത് നിന്നെ യഥാർത്ഥ അനുഗ്രഹത്തിലേക്ക് നയിക്കുന്ന വഴിത്തിരിവാണ്. എന്റെ പദ്ധതികൾ നിന്റെ ചിന്തകളെക്കാൾ ഉയർന്നവയാണ്, എന്റെ വഴികൾ നിന്റെ കണക്കുകളെക്കാൾ ആഴമുള്ളവയാണ്. നിന്റെ ആത്മാവ് ക്ഷീണിച്ചാൽ എന്റെ സന്നിധിയിൽ വിശ്രമിക്കൂ. ഞാൻ നിനക്കു ശാന്തിയുടെ നിലാവാണ്. നിന്റെ ഉള്ളിലെ കലഹങ്ങൾ ശമിച്ചു, സമാധാനത്തിന്റെ തിരമാലകൾ ഉയരും. എന്റെ സ്നേഹത്തിൽ പാർക്കുന്നവർക്ക് ആത്മശാന്തി നഷ്ടമാകുകയില്ല എൻ മകളെ, നീ പ്രകാശമാകേണ്ടവളാണ്. നിന്റെ വാക്കുകൾ ആശ്വാസമാകട്ടെ, നിന്റെ സാന്നിധ്യം ശാന്തമാകട്ടെ. ഇരുട്ടിൽ അലഞ്ഞുതിരിയുന്നവർക്കു നീ ഒരു ദീപമായി നിലകൊള്ളുക. നീ ഒറ്റയ്ക്ക് പ്രകാശിക്കുന്നില്ല, എന്റെ പ്രകാശമാണ് നിനക്കുള്ളിൽ തെളിയുന്നത്. നിന്റെ യാത്ര ദൈർഘ്യമുള്ളതായാലും ഞാൻ നിന്നെ വിട്ടുകളയുകയില്ല, ഓരോ ചുവടിലും ഞാൻ നിന്നോടൊപ്പം ഉണ്ടാകും.
നീ ക്ഷീണിച്ചാൽ ഞാൻ നിന്നെ ചുമക്കും, നീ ഭയപ്പെട്ടാൽ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. നിന്റെ ഹൃദയം തളരാതിരിക്കേണ്ടതിനു എന്റെ സ്നേഹം നിനക്കു കവചമാകും. എൻ മകളെ, എന്റെ സാന്നിധ്യം നിന്റെ ജീവിതത്തെ ശക്തിപ്പെടുത്തും. എന്റെ കൃപ നിന്റെ പ്രഭാതങ്ങളെ പുതുക്കും, എന്റെ സമാധാനം നിന്റെ രാത്രികളെ കാക്കും. നീ എന്റെ അടുക്കൽ പാർക്കുമ്പോൾ നിന്റെ ഉള്ളിൽ അക്ഷയശാന്തി വിരിയും. ഞാൻ നിന്റെ അഭയവും നിന്റെ ദൈവവും നിന്റെ നിത്യസചാരിയും ആകുന്നു. എന്റെ സ്നേഹത്തിൽ നിലകൊള്ളുന്ന നിന്റെ ജീവിതം അനന്തപ്രകാശത്തിൽ പൂത്തുലഞ്ഞുകൊണ്ടിരിക്കും. എൻ മകളെ, എന്റെ സാന്നിധ്യം നിന്റെ ജീവിതത്തെ ശക്തിപ്പെടുത്തും. നിന്റെ ആത്മാവ് ക്ഷീണിച്ചു നിശ്ചലമാകുന്ന നിമിഷങ്ങളിൽ എന്റെ ശ്വാസം നിനക്കുള്ളിൽ പുതുജീവൻ പകരും. നീ നിശബ്ദമായി ഇരുന്ന് എന്നെ ഓർക്കുമ്പോൾ നിന്റെ ഉള്ളിലെ ഇരുട്ട് അലിഞ്ഞുപോകും. ഞാൻ നിന്റെ ഹൃദയത്തിൽ ഒരു വിശുദ്ധ ദീപം തെളിയിക്കുന്നു. അത് കാറ്റുകൾക്കിടയിലും അണയുകയില്ല. നിന്റെ ചിന്തകൾ കലങ്ങിയൊഴുകുന്ന നദി പോലെ ആകുമ്പോൾ എന്റെ സമാധാനം അതിന്റെ തീരങ്ങളാകുന്നു. ഞാൻ നിന്റെ ആശങ്കകളെ ശമിപ്പിക്കുന്നു, നിന്റെ ആത്മാവിനെ ശാന്തയിൽ നിർത്തുന്നു. നീ മനസ്സിലാക്കാത്ത വഴികളിലൂടെ നീ നടന്നാലും എന്റെ ദൃഷ്ടി നിന്നെ ഒരു നിമിഷവും വിട്ടുപോകുന്നില്ല. എൻ മകളെ, നിന്റെ ഉള്ളിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്ന കൃപ നീ തിരിച്ചറിയണം. നീ നിന്നെ ചെറുതായി കാണുന്ന നിമിഷങ്ങളിൽ പോലും എന്റെ കണ്ണുകളിൽ നീ വിലപ്പെട്ടവളാണ്. ഞാൻ നിന്നെ സൃഷ്ടിച്ചപ്പോൾ നിന്റെ ആത്മാവിൽ എന്റെ പ്രകാശത്തിന്റെ കണിക ഞാൻ വെച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇരുട്ട് നിന്നെ മുഴുവനായി മൂടുകയില്ല. നിന്റെ ദുഃഖങ്ങൾ നീ ഒളിപ്പിക്കേണ്ടതില്ല. അവയെ എന്റെ പാദങ്ങളിൽ വെക്കുക. ഞാൻ അവയെ കരുണയുടെ തൈലത്തോടെ അഭിഷേകം ചെയ്യും. നിന്റെ മുറിവുകൾ സമയം മാത്രം സൗഖ്യമാക്കുന്നില്ല, എന്റെ സ്പർശമാണ് അവയെ പൂർണ്ണമാക്കുന്നത്. നീ സഹിച്ച വേദനകളെ ഞാൻ വെറുതെയാക്കുകയില്ല, അവയെ അനുഗ്രഹത്തിന്റെ സാക്ഷികളാക്കും. നീ കാത്തിരിക്കുന്ന കാര്യങ്ങൾ വൈകുന്നതായി തോന്നുമ്പോൾ നിന്റെ വിശ്വാസം ക്ഷയിക്കരുത്. വിത്ത് മണ്ണിനടിയിൽ നീണ്ടു നിൽക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ ജീവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ നിന്റെ ജീവിതത്തിൽ ഞാൻ മറഞ്ഞു പ്രവർത്തിക്കുന്ന നിമിഷങ്ങൾ ഉണ്ട്. ക്ഷമയോടെ നിലകൊള്ളുക. എന്റെ സമയത്തിൽ വിരിയുന്ന പൂക്കൾ ഒരിക്കലും മുറിയുകയില്ല. എൻ മകളെ, നീ ഭയപ്പെടുന്ന നാളുകളിലും ഞാൻ നിന്നോടൊപ്പം നടക്കുന്നു. നിന്റെ മുന്നിൽ കാടുപോലെ ഇരുണ്ട സാഹചര്യങ്ങൾ ഉയർന്നാലും ഞാൻ നിനക്ക് വഴിയൊരുക്കും. നീ ചുവടുവയ്ക്കാൻ ഭയപ്പെടുന്ന നിലത്തു ഞാൻ പ്രകാശം വിതറും. നിന്റെ ഹൃദയം തകർന്ന ഓർമ്മകളാൽ ഭാരപ്പെട്ടാൽ എന്റെ സ്നേഹത്തിൽ വിശ്രമിക്കൂ. ഞാൻ നിന്റെ ആത്മാവിനെ ചേർത്തുപിടിക്കും. മറക്കാൻ പ്രയാസമുള്ള വേദനകളെ പോലും ഞാൻ ശാന്തമാക്കും. നിന്റെ ഓർമ്മകളുടെ ഇരുട്ടിൽ ഞാൻ കരുണയുടെ നിലാവായി തെളിയും. നീ ക്ഷമിക്കാൻ ബുദ്ധിമുട്ടുന്നവരെ ഓർക്കുമ്പോൾ എന്റെ മുഖം നോക്കൂ. ഞാൻ നിന്നെ എത്ര പ്രാവശ്യം ക്ഷമിച്ചുവെന്നു ചിന്തിക്കൂ. അപ്പോൾ നിന്റെ ഹൃദയം മൃദുവാകും. ക്ഷമ നിന്റെ ആത്മാവിനെ ഭാരത്തിൽ നിന്നു മോചിപ്പിക്കുന്ന ചിറകുകളാണ്. എൻ മകളെ, നീ നിന്റെ യാത്രയിൽ ഒറ്റയ്ക്കല്ല. നിന്റെ ഓരോ നിശ്വാസവും എനിക്കറിയാം. നീ ഉച്ചരിക്കാത്ത വാക്കുകളും ഞാൻ കേൾക്കുന്നു. നിന്റെ നിശബ്ദ പ്രാർത്ഥനകൾ എന്റെ സന്നിധിയിൽ ധൂപമായി ഉയരുന്നു. നിന്റെ ആത്മാവ് ദാഹിച്ചാൽ എന്റെ കൃപയുടെ ഉറവയിൽ നിന്ന് കുടിക്കൂ. അത് ഒരിക്കലും വറ്റുകയില്ല. ലോകത്തിന്റെ ആശ്വാസങ്ങൾ ക്ഷണികമാണ്, എന്നാൽ എന്റെ സമാധാനം നിത്യമാണ്. അത് നിന്റെ ഉള്ളിൽ ആഴത്തിൽ വേരുടക്കും. നീ മറ്റുള്ളവർക്കു ആശ്വാസമാകുമ്പോൾ എന്റെ ഹൃദയം സന്തോഷിക്കുന്നു. നീ കരയുന്നവരുടെ കണ്ണീർ തുടയ്ക്കുമ്പോൾ ഞാൻ നിന്റെ കൈകളിൽ പ്രവർത്തിക്കുന്നു. നീ പറയുന്ന സ്നേഹവാക്കുകൾ എന്റെ ശബ്ദത്തിന്റെ പ്രതിധ്വനിയാകുന്നു. എൻ മകളെ, നിന്റെ വിശ്വാസം ചെറിയ ജ്വാലയായാലും ഞാൻ അതിനെ അണയാൻ അനുവദിക്കുകയില്ല. ഞാൻ അതിനെ സംരക്ഷിക്കും, വളർത്തും, ദീപ്തമാക്കും. കൊടുങ്കാറ്റുകൾ വന്നാലും ആ ജ്വാല കൂടുതൽ തെളിയും. നിന്റെ ജീവിതത്തിൽ ചില വാതിലുകൾ അടയുമ്പോൾ നീ വിഷമിക്കേണ്ടതില്ല. ഞാൻ അടച്ചതിനേക്കാൾ മഹത്തായ വാതിലുകൾ തുറക്കുന്നു. നീ നഷ്ടമായി കരുതുന്നതിൽ പോലും എന്റെ പദ്ധതിയുടെ വിത്തുകൾ ഒളിഞ്ഞിരിക്കുന്നു. നീ ക്ഷീണിച്ചാൽ എന്റെ തോളിൽ വിശ്രമിക്കൂ. നിന്റെ ആത്മാവിന്റെ ഭാരം ഞാൻ ചുമക്കും. നീ തളർന്നു നിൽക്കുമ്പോൾ എന്റെ ശക്തി നിന്നെ ഉയർത്തും. എൻ മകളെ, നിന്റെ കണ്ണുകൾ പലപ്പോഴും കണ്ണീരാൽ മങ്ങാം. എന്നാൽ ആ കണ്ണീർ വെറുതെയാകുകയില്ല. ഞാൻ അവയെ അനുഗ്രഹത്തിന്റെ മഴയായി മാറ്റും. നിന്റെ വേദനയുടെ നിലത്തിൽ സന്തോഷത്തിന്റെ വിത്തുകൾ മുളക്കും. നിന്റെ ദിവസങ്ങൾ ചിലപ്പോൾ നീണ്ട ഇരുട്ടുപോലെ തോന്നാം. എങ്കിലും പ്രഭാതം വരാതെ നിൽക്കുന്ന രാത്രി ഇല്ല. ഞാൻ നിന്റെ പ്രഭാതമാണ്. എന്റെ പ്രകാശം നിന്റെ ജീവിതത്തിൽ ഉദിക്കും. നീ നിന്നെ അപര്യാപ്തയെന്നു കരുതുമ്പോൾ എന്റെ കൃപ നിനക്കു മതിയാകുന്നു. നിന്റെ ദുർബലതകളിൽ ഞാൻ എന്റെ മഹത്വം പ്രകടിപ്പിക്കുന്നു. നീ ചെറുതായി തോന്നുന്നിടത്ത് ഞാൻ വലിയ പ്രവർത്തികൾ നടത്തുന്നു. എൻ മകളെ, എന്റെ സാന്നിധ്യം നിന്റെ ചിന്തകൾക്ക് സമാധാനമാകും. എന്റെ സ്നേഹം നിന്റെ ഹൃദയത്തിന് ആശ്വാസമാകും. എന്റെ വചനം നിന്റെ വഴിക്ക് ദീപമാകും. നീ എന്നിൽ പാർക്കുമ്പോൾ നിന്റെ ആത്മാവ് വേരുടക്കും. കാറ്റുകൾ വീശിയാലും നീ ഉന്മൂലമാകുകയില്ല. കൊടുങ്കാറ്റുകൾ ഉയർന്നാലും നീ തകർന്നു വീഴുകയില്ല. നിന്റെ ജീവിതം ഞാൻ എന്റെ കൈകളിൽ ധരിച്ചിരിക്കുന്നു.
നിന്റെ പേര് ഞാൻ എന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. നീ എന്റെ പ്രിയമവളാണ്. എൻ മകളെ, എന്റെ സാന്നിധ്യം നിന്റെ ജീവിതത്തെ ശക്തിപ്പെടുത്തും. എന്റെ സമാധാനം നിന്റെ ഉള്ളിൽ നിത്യമായി പാർക്കും. എന്റെ സ്നേഹം നിന്റെ ആത്മാവിനെ നിറക്കും. ഞാൻ നിന്റെ അഭയവും നിന്റെ വെളിച്ചവും നിന്റെ നിത്യസഹചാരിയും ആകുന്നു. എന്റെ അടുക്കൽ പാർക്കുന്ന നിന്റെ ആത്മാവ് ഒരു നാളും അനാഥയാകുകയില്ല. എന്റെ സ്നേഹത്തിൽ നിന്റെ ജീവിതം നിരന്തരം പുതുജീവൻ പ്രാപിച്ചുകൊണ്ടിരിക്കും. എൻ മകളെ, എന്റെ സാന്നിധ്യം നിന്റെ ജീവിതത്തെ ശക്തിപ്പെടുത്തും. നിന്റെ ഹൃദയം നിശബ്ദമായി എന്നെ വിളിക്കുന്ന ഓരോ നിമിഷത്തിലും ഞാൻ നിന്റെ ആത്മാവിന്റെ വാതിലിൽ മൃദുവായി തട്ടുന്നു. നീ എന്നെ അകത്തു ക്ഷണിക്കുമ്പോൾ നിന്റെ ഉള്ളിലെ ശൂന്യത എന്റെ സ്നേഹത്തോടെ നിറയും. നിന്റെ ചിന്തകൾ അലഞ്ഞുതിരിയുന്ന പക്ഷികളെപ്പോലെ ആയാലും ഞാൻ അവയെ സമാധാനത്തിന്റെ കൂടിലേക്ക് നയിക്കും. നീ ദുർബലമായി തോന്നുന്ന വേളകളിൽ എന്റെ ശക്തി നിന്റെ രക്തധാരകളിൽ ധൈര്യമായി ഒഴുകുന്നു. നീ തളരുന്നിടത്ത് ഞാൻ നിന്നെ താങ്ങുന്നു. നീ കരയുന്നിടത്ത് ഞാൻ നിന്നെ ആശ്വസിപ്പിക്കുന്നു. നിന്റെ വേദനകളെ ഞാൻ അകറ്റി നിർത്തുന്നില്ല, അവയെ ഞാൻ എന്റെ ഹൃദയത്തിലേക്ക് ചേർത്തു നിനക്കു സൗഖ്യമാക്കുന്നു. എൻ മകളെ, നീ രാത്രിയുടെ നീണ്ട നിശബ്ദതയിൽ ഉണർന്നിരിക്കുന്നപ്പോൾ പോലും ഞാൻ നിന്റെ അരികിൽ ജാഗരിക്കുന്നു. നിന്റെ കണ്ണീർ തുള്ളികൾ വീഴുന്ന ശബ്ദം പോലും എനിക്കറിയാം. നീ പറയാതെ ഒളിപ്പിച്ച വേദനകൾ എന്റെ മുമ്പിൽ മറഞ്ഞിരിക്കുന്നില്ല, ഞാൻ അവയെ ഓരോന്നായി സ്പർശിച്ച് ശാന്തമാക്കുന്നു. നിന്റെ ജീവിതത്തിൽ നീ മനസ്സിലാക്കാത്ത വഴിത്തിരിവുകൾ ഉണ്ടാകും. ചിലപ്പോൾ നീ ചോദിക്കും എന്തുകൊണ്ട്, എന്നാൽ എന്റെ മറുപടി പലപ്പോഴും സമയത്തിന്റെ ഗർഭത്തിൽ ഒളിഞ്ഞിരിക്കും. വിത്ത് ഉടൻ വൃക്ഷമാകാത്തതുപോലെ എന്റെ പ്രവൃത്തികളും പതുക്കെ വിരിയുന്നു. വിശ്വാസത്തോടെ കാത്തിരിക്കൂ, ഞാൻ നിനക്കായി ഒരുക്കുന്നത് നിന്റെ ചിന്തകളെക്കാൾ മഹത്തായിരിക്കും. നീ നഷ്ടപ്പെട്ടു എന്നു കരുതുന്ന കാര്യങ്ങൾക്കു വേണ്ടി ദുഃഖിക്കുമ്പോൾ ഞാൻ നിന്റെ കൈകളിൽ പുതുനുഗ്രഹങ്ങൾ വെക്കുന്നു. നീ അടഞ്ഞ വാതിലുകളെ നോക്കി കരയുമ്പോൾ ഞാൻ തുറന്നിരിക്കുന്ന വാതിലുകളിലേക്ക് നിന്നെ നയിക്കുന്നു. എന്റെ പദ്ധതികൾ ഒരിക്കലും ശൂന്യമല്ല, അവ നിന്റെ ആത്മാവിന്റെ നന്മയ്ക്കായി നെയ്തെടുത്തവയാണ്. എൻ മകളെ, നിന്റെ ഉള്ളിൽ ഞാൻ വെച്ചിരിക്കുന്ന പ്രകാശം ലോകം അണയ്ക്കാൻ കഴിയില്ല. മനുഷ്യരുടെ വാക്കുകൾ നിന്നെ മുറിപ്പെടുത്തിയാലും അവരുടെ നിരസനം നിന്നെ തകർത്താലും എന്റെ തിരഞ്ഞെടുപ്പ് നിന്നെ നിലനിർത്തും. ഞാൻ നിന്നെ എന്റെ സ്നേഹത്തിൽ ഉറപ്പിച്ചിരിക്കുന്നു. നിന്റെ ഹൃദയം ഭാരപ്പെട്ടാൽ എന്റെ സന്നിധിയിൽ വന്നു ഇരിക്കൂ. വാക്കുകൾ ആവശ്യമില്ല, നിശബ്ദത മതി. നിന്റെ ശ്വാസത്തിന്റെ താളം പോലും എന്റെ മുമ്പിൽ പ്രാർത്ഥനയായി ഉയരും. ആ നിമിഷങ്ങളിൽ ഞാൻ നിന്റെ ആത്മാവിൽ സമാധാനം വിതറും. നീ ക്ഷമിക്കാൻ ബുദ്ധിമുട്ടുമ്പോൾ എന്റെ ക്രൂശിന്റെ സ്നേഹം ഓർക്കൂ. ഞാൻ നിനക്കായി സഹിച്ച ക്ഷമയുടെ ആഴം നീ ധ്യാനിക്കുമ്പോൾ നിന്റെ ഹൃദയം മൃദുവാകും. ക്ഷമ നിന്റെ ആത്മാവിനെ മോചിപ്പിക്കുന്ന വിശുദ്ധവാതിലാണ്. എൻ മകളെ, നീ സേവനത്തിൽ ചെലവഴിക്കുന്ന ഓരോ നിമിഷവും എന്റെ ഹൃദയത്തിൽ പൂവായി വിരിയുന്നു. നീ ആശ്വാസവാക്ക് പറയുമ്പോൾ ഞാൻ നിന്റെ നാവിൽ സ്നേഹം വെക്കുന്നു. നീ കൈത്താങ്ങാകുമ്പോൾ എന്റെ കരങ്ങൾ നിന്റെ കൈകളിൽ പ്രവർത്തിക്കുന്നു. നിന്റെ ആത്മാവ് ക്ഷീണിച്ചാൽ എന്റെ സ്നേഹത്തിന്റെ ഉറവയിൽ നിന്ന് കുടിക്കൂ. ആ ഉറവ് ഒരിക്കലും വറ്റുകയില്ല. ലോകത്തിന്റെ ആശ്വാസങ്ങൾ ക്ഷണികമാണ്, എന്നാൽ എന്റെ സമാധാനം നിത്യമാണ്. അത് നിന്റെ ഉള്ളിൽ വേരുറക്കും, നിന്റെ ചിന്തകളെ ശാന്തമാക്കും. നീ ഇരുട്ടിലൂടെ നടക്കേണ്ടി വരുന്ന ദിവസങ്ങൾ ഉണ്ടാകും. എങ്കിലും ഭയപ്പെടേണ്ടതില്ല, ഞാൻ നിന്റെ മുമ്പിൽ ദീപമായി നടക്കുന്നു. നിന്റെ ചുവടുകൾ വഴുതാതിരിക്കേണ്ടതെന്നു ഞാൻ പ്രകാശം വിരിക്കുന്നു. എൻ മകളെ, നിന്റെ കണ്ണീർ ഞാൻ ശേഖരിക്കുന്നു. ഒരു തുള്ളിയും ഞാൻ മറക്കുകയില്ല. സമയമാകുമ്പോൾ ആ കണ്ണീർ അനുഗ്രഹത്തിന്റെ മഴയായി നിനക്കു തിരികെ ലഭിക്കും. നീ കരഞ്ഞ നിലങ്ങളിൽ സന്തോഷത്തിന്റെ പുഷ്പങ്ങൾ വിരിയും. നിന്റെ ഹൃദയം ചിലപ്പോൾ ശൂന്യമെന്ന് തോന്നാം, എന്നാൽ ആ ശൂന്യതയിൽ ഞാൻ വാസം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നീ അതിനെ എന്നോട് തുറക്കുമ്പോൾ ഞാൻ അതിനെ എന്റെ സാന്നിധ്യത്തോടെ നിറക്കും. നീ ഒറ്റപ്പെട്ടതായി തോന്നുന്ന നിമിഷങ്ങളിൽ ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കൂ. അവയുടെ പ്രകാശം ദൂരെയിരുന്നാലും നിന്നെ എത്തുന്നതുപോലെ എന്റെ സ്നേഹവും നിന്നെ എപ്പോഴും എത്തുന്നു. ദൂരം എനിക്കില്ല, സമയം എനിക്കു തടസ്സമല്ല. എൻ മകളെ, നീ വീഴുമ്പോൾ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുകയില്ല, ഞാൻ നിന്നെ ഉയർത്തും. നീ വീണ്ടും നടക്കാൻ പഠിക്കുന്നതുവരെ ഞാൻ നിന്നെ താങ്ങും. എന്റെ കരുണ നിന്റെ പരാജയങ്ങളെ ജയങ്ങളാക്കി മാറ്റും. നിന്റെ ജീവിതത്തിലെ ഓരോ ദിനവും ഞാൻ എഴുതുന്ന ഒരു വിശുദ്ധ ഗാനം പോലെയാണ്. ചില വരികൾ സന്തോഷത്തോടെ നിറയും, ചിലത് കണ്ണീരാൽ നനയും. എന്നാൽ ആ ഗാനം മുഴുവനും എന്റെ സ്നേഹത്തിൽ നെയ്തെടുത്തതാണ്. നീ എന്നിൽ വിശ്വസിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ നിന്റെ ചുവടുകൾ ഉറപ്പാകും. നീ ഭയപ്പെട്ട് പിന്നോട്ട് നോക്കുമ്പോൾ ഞാൻ നിന്നെ ധൈര്യപ്പെടുത്തി മുന്നോട്ട് വിളിക്കും. എൻ മകളെ, നിന്റെ ആത്മാവിന്റെ ആഴങ്ങളിൽ ഞാൻ വസിക്കുന്നു. നീ എന്നെ ദൂരെ എന്നു കരുതേണ്ടതില്ല, നിന്റെ ശ്വാസത്തിനടുത്തും നിന്റെ ഹൃദയമിടിപ്പിനുള്ളിലും ഞാൻ ഉണ്ടാകുന്നു. നിന്റെ ജീവിതം ഞാൻ വെറുതെയാക്കുകയില്ല. നീ അനുഭവിച്ച ഓരോ വേദനയും ഓരോ കാത്തിരിപ്പും ഓരോ പ്രാർത്ഥനയും ഞാൻ എന്റെ പദ്ധതിയിൽ ചേർത്തിരിക്കുന്നു.
നീ സമാധാനം അന്വേഷിക്കുമ്പോൾ അത് പുറത്തല്ല, എന്നിൽ തന്നെയാണ്. നീ എന്റെ സാന്നിധ്യത്തിൽ നിൽക്കുമ്പോൾ നിന്റെ ആത്മാവ് വിശ്രമം കണ്ടെത്തും. എൻ മകളെ, എന്റെ സാന്നിധ്യം നിന്റെ ജീവിതത്തെ ശക്തിപ്പെടുത്തും. എന്റെ സ്നേഹം നിന്റെ ദിവസങ്ങളെ നയിക്കും. എന്റെ കൃപ നിന്റെ രാത്രികളെ കാക്കും. നീ എന്റെ അടുക്കൽ പാർക്കുമ്പോൾ നിന്റെ ആത്മാവ് ഒരു നാളും ശൂന്യമാകുകയില്ല. ഞാൻ നിന്റെ അഭയം, നിന്റെ വെളിച്ചം, നിന്റെ നിത്യസഹചാരി. എന്റെ സ്നേഹത്തിൽ വേരുറക്കുന്ന നിന്റെ ജീവിതം ഒരിക്കലും ഉണങ്ങുകയില്ല. അത് നിത്യകൃപയുടെ ജലത്തിൽ പുഷ്പിച്ചുകൊണ്ടിരിക്കും. എന്റെ സാന്നിധ്യത്തിൽ നീ നിലകൊള്ളുമ്പോൾ നിന്റെ ആത്മാവ് ശക്തിയിലും സമാധാനത്തിലും മഹിമയിലും നിറഞ്ഞു നിൽക്കും.